നമസ്കാരം. ഗോൾഡൻ ക്രിക്ക് ഫുഡിന്റെ ഐ പി എൽ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഷെൽഡൻ കോട്രൽ എന്ന പേര് ക്രിക്കറ്റ് ആരാധകർക്ക് അത്ര പെട്ടെന്ന് മറക്കാൻ സാധിക്കാത്ത ഒന്നു തന്നെയാണ്. കാരണം ഓരോ വിക്കറ്റ് നേടുമ്പോഴും സല്യൂട്ട് ചെയ്താണ് അദ്ദേഹം ആ വിക്കറ്റ് നേട്ടം ആഘോഷിക്കാറുള്ളത്. അദ്ദേഹം പണ്ട് ജമൈക്കയിൽ ആർമി ഓഫീസറായി പ്രവർത്തിച്ചതുകൊണ്ട് അവർക്കുള്ളൊരു ആദരസൂചകമായാണ് അത്തരത്തിൽ സല്യൂട്ട് ചെയ്യാറുള്ളത്. പക്ഷേ അദ്ദേഹത്തെക്കുറിച്ചുള്ള ഒരു ദുഃഖകരമായ വാർത്തയാണ് നിങ്ങളോട് പങ്കുവെക്കാനുള്ളത്. അതിനു മുൻപ് ഇതുപോലുള്ള ക്രിക്കറ്റ് വിശേഷങ്ങൾക്ക് വേണ്ടി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഐ പി എൽ 2020 സീസണിൽ ബോളിവുഡ് താരം പ്രീതി സിൻഡയുടെ നേതൃത്വത്തിലുള്ള പഞ്ചാബ് കിങ്സ് 8.5 കോടിയോളം രൂപ ചെലവാക്കിയാണ് കോട്രലിനെ അവരുടെ ടീമിലെത്തിച്ചത്. ഇന്ത്യക്കെതിരെയുള്ള പരമ്പരയിൽ മികച്ച പ്രകടനമൊക്കെ കാഴ്ചവെച്ചതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഇത്രയേറെ തുക ലഭിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം. അങ്ങനെ വളരെയധികം പ്രതീക്ഷയോടെ വന്ന കോട്രലിന് പക്ഷേ കാര്യമായ പ്രകടനം അവിടെ കാഴ്ചവെക്കാൻ സാധിച്ചില്ല. പോരാത്തതിന് 2020 സീസണിലെ രാജസ്ഥാൻ പഞ്ചാബ് മത്സരത്തിൽ രാഹുൽ തവാട്ടെ ആളിക്കത്തിയപ്പോൾ കോട്രലിന്റെ ഒരു ഓവറിലെ 5 പന്തുകൾ സിക്സറുകൾക്ക് പറത്തിയാണ് ടീമിലെ അദ്ദേഹം വിജയത്തിലേക്ക് നയിച്ചത്. അങ്ങനെ വെറും 6 വിക്കറ്റുകൾ മാത്രം സ്വന്തമാക്കിയ കോട്രലിനെ പഞ്ചാബ് ഈ സീസണിലെ ലേലത്തിന് മുൻപ് ഒഴിവാക്കുകയും ചെയ്തു. 2021 ഐ പി എൽ ഓപ്ഷനിൽ കോട്രലിനെ ആരും തന്നെ എടുക്കാതിരുന്നത് കൊണ്ട് ഐ പി എല്ലിന്റെ ആദ്യ ഭാഗത്തിൽ താരം ഉണ്ടായിരുന്നില്ല. എന്നാൽ രണ്ടാം പകുതി തുടങ്ങുന്നതിന് മുൻപ് 4 വെസ്റ്റ് ഇൻഡീസ് താരങ്ങളെ നെറ്റ്ബോളേഴ്സായി ബി സി സി ഐ വിളിച്ചപ്പോൾ അതിലൊന്ന് ഷെൽഡൻ കോട്രലായിരുന്നു. അദ്ദേഹത്തിനൊപ്പം രവി റാംപോൾ, ഫിഡൽ എഡ്വേർഡ്സ്, ഡൊമിനിക് ഡ്രേക്സ് എന്നിവരും നെറ്റ്ബോളേഴ്സായി ഈ ഐ പി എല്ലിൽ ഇനി സജീവമാകും. അങ്ങനെ കഴിഞ്ഞ സീസണിൽ 8.5 കോടി രൂപയുടെ മൂല്യത്തിൽ നിന്ന് നെറ്റ്ബോളറായി മാറിയ കോട്രൽ ഇംഗ്ലണ്ടിലെ സ്റ്റുവർട്ട് ബോർണിനെ പോലെയോ അല്ലെങ്കിൽ ബെൻ സ്റ്റോക്സിനെ പോലെയോ മടങ്ങി വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വീഡിയോ നിർത്തുന്നു.